അക്ഷരപ്പൂക്കളം ചിത്തത്തിലെഴുതിയ മുഗ്ധമാം വിദ്യാലയം. പുസ്തകപ്പൊരുളായ ചിത്തിരശലഭങ്ങൾ മുത്തങ്ങളേകുന്ന സ്നേഹാലയം. മലരായി മഴയായി മാരിവില്ലഴകായി മനതാരിൽ നിറയുന്ന വിദ്യാലയം. ചെറുമഷിത്തണ്ടുപോൽ പടരുന്ന സിരകളിൽ നുരയുന്ന മധുരമെൻ വിദ്യാലയം. പുതുപുസ്തകത്താളിൽ നിറയുന്ന ഗന്ധമായി പുതുമഞ്ഞിലലിയുന്ന പുലർക്കാലമായി ഒരു നാളും വാടാത്ത സൗഹൃദ പൂമര തണലായി നിൽക്കുമെൻ വിദ്യാലയം. ഗുരുപാദം പുണരുന്ന മലരായി മാറിയെന്നറിവിന്റെ കതിരുകളണിഞ്ഞിരുന്നു. നറുപൊന്നിൻ മണിയൊന്നെന്നുലയിൽ വച്ചൂതി ഞാനൊരു സ്വർണ്ണ താരം മെനഞ്ഞിരുന്നു. നിഴലുകൾ കളമിടും വഴിയിലാ താരകം നിലവിളക്കായി നെരിഞ്ഞു നിൽപ്പൂ. മൊഴികളിൽ നറുമുല്ല മലരായി മണമായി മനസ്സിലാ കാലം നിറഞ്ഞു നിൽപ്പൂ. കരതാളമേളങ്ങ കളിച്ചിരി ഭാവങ്ങ കളവേണുഗാനങ്ങ പരിഭവങ്ങൾ. മധുരമായി നീലക്കരിമ്പിന്റെ തോട്ടങ്ങ പുഴ കടന്നെത്തുന്ന ഋതുസന്ധ്യകൾ. അരിമുല്ല പൂവിട്ടൊരാദ്യാനുരാഗത്തിനഴകായി നിറഞ്ഞ കൗമാരകാലം.